ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ബർത്ത്ഡേ കിട്ടിയ കുറച്ച് ഗിഫ്റ്റാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഞാനായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ എന്ന ഗിഫ്റ്റാണ്. ഈ ചോക്ലേറ്റ്സ് ഒക്കെ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇതാണെങ്കിൽ ഒരു ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ആണെങ്കിൽ എനിക്ക് ഓർഡർ ചെയ്ത് തന്നെയായിരുന്നു. ഇതൊരു ഷോർട്ട് കുർത്തിയാണ്, അതിൻ്റെ കൂടെ ഒരു സ്ക്രഞ്ചീസും വരുന്നുണ്ടായിരുന്നേ. ഇതൊരു ജ്വല്ലറി ബോക്സ് ആണ് കേട്ടോ. ഇതാണെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് ഓർഡർ ചെയ്ത് തന്നെയാണ്. ആൻറ്റി ടാർണിഷ്ഡ് ആയിട്ടുള്ള ഒരു റിങ്ങും ഒരു മാലയും ഉണ്ടായിരുന്നേ ആ കൂട്ടത്തിൽ. ഇതെൻ്റെ വേറൊരു ഫ്രണ്ട് എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുള്ള ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ഇതാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്കിൽ ഇതുപോലെ കെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഫുൾ സ്ലീവും ആണ്, നല്ല കളറും ആയിരുന്നു കേട്ടോ. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ തന്നതുമാണ്. അതുപോലെ ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്നിട്ട് എനിക്ക് കിട്ടിയ സാധനമാണ്. ഇതാണെങ്കിൽ എൻ്റെ ജർമ്മനിയിലുള്ള ഫ്രണ്ട് അശ്വതി അയച്ചെന്ന ഗിഫ്റ്റാണ് കേട്ടോ. എല്ലാ ഗിഫ്റ്റ് അയച്ചെന്നതും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഈ ഗിഫ്റ്റ് ആണെങ്കിൽ എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ടാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ ബൈ, സീ യു.